നെക്സ്റ്റ് വേവ് തിയറി അനുസരിച്ചുള്ള കുറച്ച് ടേംസുകളാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ യൂണിറ്റ്സുകളും ഡെഫിനിഷൻസും പഠിച്ചു വെച്ചേക്കണം. ഇതിനകത്ത് ചെറിയ പ്രോബ്ലം ക്വസ്റ്റ്യൻസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആദ്യം വേവ് ലെങ്ത്. വേവ് ലെങ്ത് എന്ന് പറയുമ്പോൾ ഒരു വേവ്സായിട്ട് പറയുമ്പോൾ ഇങ്ങനെയല്ലേ, ദിസ് ഈസ് എ വേവ്സ്. ഓക്കെ, ഈ രണ്ട് ഉയർന്ന ഭാഗങ്ങളോ അല്ലെങ്കിൽ താഴ്ന്ന രണ്ട് ഭാഗങ്ങളോ തമ്മിലുള്ള ഡിസ്റ്റൻസിനെ നമ്മൾ പറയുന്ന പേരാണ് ലാംഡ. ഓക്കെ, that is the distance between two neighboring trough or crust is called the wavelength. Okay, it is represented as the letter lambda. ഇത് പല രീതികളിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം. ആങ്സ്ട്രത്തിൽ റെപ്രസെൻറ്റ് ചെയ്യാം, നാനോമീറ്ററിൽ റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ യൂണിറ്റ് എന്ന് വെച്ചാൽ മീറ്ററിലേക്ക് മാറ്റണം ഇതിനെ. അപ്പം ആങ്സ്ട്രം ആണെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ടേംസിൻ്റെ കൂടെ ഇൻറ്റു 10⁻⁻10 മീറ്റർ. നാനോമീറ്ററിലാണ് തരുന്നതെങ്കിൽ ദാറ്റ് നാനോമീറ്റർ ഇൻറ്റു 10⁻⁻9 മീറ്റർ. മീറ്ററിലേക്ക് ചെയ്തിട്ടേ നമുക്ക് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ? ദെൻ ഫ്രീക്വൻസി മീൻസ്, അതായത് ഒരു സെക്കൻഡിലുണ്ടാകുന്ന ഓസിലേഷൻസിൻ്റെ എണ്ണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വെവിക്ക് മോഷൻ ഉണ്ടെങ്കിൽ അതായത് ഒരു സെക്കൻഡിൽ എത്ര വേവ്സുകൾ ഉണ്ടായി, അപ്പ് ആൻഡ് ഡൗൺ ഉള്ള എത്ര വേവ്സ് ഉണ്ടായി. ദിസ് ഇസ് നമ്പർ 1, 2, 3. ഇങ്ങനെയുള്ള വേവ്സിൻ്റെ എണ്ണത്തിനെ പറയുന്ന പേരാണ് ന്യൂ എന്നാണ് പറയുക. അതിൻ്റെ യൂണിറ്റ്സ് ഹെഡ്സ് ആണ്. ഓക്കെ, ഈ ന്യൂ എന്ന് പറയുന്നതും ന്യൂവും ഈ വേവ് ലെങ്തും, ഈ ന്യൂയും വേവ് ലെങ്തും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. ന്യൂ ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ലാംഡയാണ്. ന്യൂ ഈസ് ഇൻവേഴ്സ്ലി, അതായത് വേവ് ലെങ്തും ദാറ്റ് ഈസ് ഫ്രീക്വൻസിയും തമ്മിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. അതുകൊണ്ട് നമുക്ക് ഈ ഇക്വേഷനെ നമുക്ക് ഈക്വൽ ആക്കാൻ വേണ്ടി സി ബൈ ലാംഡ എന്ന് പറയും. സി ഈസ് എ കോൺസ്റ്റൻറ്റ്. That value is fixed at 3 × 10⁸ meter per second. Okay, c is the velocity of light, that is 3 × 10⁸ meter per second. നെക്സ്റ്റ് ടേമാണ് ന്യൂ ബാർ. ന്യൂ ബാർ എന്ന് വെച്ചാൽ 1 സെൻറ്റിമീറ്റർ നമ്മൾ എടുക്കുമ്പോൾ ആ 1 സെൻറ്റിമീറ്ററിലുള്ള 2 ക്രസ്റ്റുകളുടെയോ ട്രഫുകളുടെയോ അകലത്തിനെ നമ്മൾ പറയുന്ന പേരാണ് ന്യൂ ബാർ. ഓക്കെ, ന്യൂ ബാർ. അപ്പോൾ ന്യൂ ബാർ ഇസ് ഈക്വൽ ടു 1/λ. അപ്പോൾ ന്യൂ ഈസ് ഈക്വൽ ടു സി ബൈ ലാംഡ, ന്യൂ ബാർ ഇസ് ഈക്വൽ ടു 1/λ. ക്ലിയർ? ഈ ടേംസിൻ്റെ ഡെഫിനിഷൻസിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, അതുപോലെ ഇക്വേഷൻസ്. അപ്പോൾ ആ ഇക്വേഷൻസിനെ എല്ലാത്തിനെയും കൂടെ നമുക്കൊന്ന് സോർട്ട് ചെയ്തിട്ട് എഴുതാം. ന്യൂ ഈസ് ഈക്വൽ ടു സി ബൈ ലാംഡ. ന്യൂ ഈസ് ഈക്വൽ ടു സി ബൈ ലാംഡ. സി തരത്തില്ല, സിയുടെ വാല്യൂ കോൺസ്റ്റൻ്റ് ആണ്, 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡ്. ഇതിനകത്തുനിന്ന് സി കണ്ടുപിടിക്കാനാണെങ്കിലോ ന്യൂ ലാംഡ ഇത് അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ്, ഇത് ഡിവിഷനാണ്, അപ്പുറത്ത് ചെയ്യുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ. സി ഈസ് ഈക്വൽ ടു ന്യൂ ലാംഡ. ഓക്കെ, ഇനി ഇതിനകത്തുനിന്ന് ന്യൂ ബാർ ഇസ് ഈക്വൽ ടു 1/λ. ഈ 3 ഇക്വേഷൻ വെച്ചിട്ടാണ് ഇതിനകത്ത് ദറ്റ് ഈസ് വേവ് കോൺസെപ്റ്റൻസ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ ഒരു ടൈം കൂടെ ഉണ്ട്, ആംപ്ലിറ്റ്യൂഡ്. ആംപ്ലിറ്റ്യൂഡ് ദാറ്റ് സ്റ്റാൻഡ്സ് ഫോർ ദ ഹൈറ്റ് ഓഫ് ദി വേവ്. മനസ്സിലായോ? ഹൈറ്റ് ഓഫ് ദ വേവ്, ഒരു മീൻ ഡിഫറൻസ് തമ്മിൽ ഇവിടം വരെയുള്ള ഹൈറ്റിനെ നമ്മൾ പറയുന്ന പേരാണ് ആംപ്ലിറ്റ്യൂഡ്സ്. ഓക്കെ.